ഹായ് ഞാൻ ശ്രീജി മിസ് ആണ് നമ്മൾക്ക് ലാസ്റ്റ് ഒരു മൊഡ്യൂൾ കൂടി ഉണ്ടായിരുന്നു ഫിഫ്ത് വൺ സോ ഹിയർ വി ഡിസ്കസിങ് അബൌട്ട് ദി ലാസ്റ്റ് മൊഡ്യൂൾ വിച്ച് ഈസ് സ്വിച്ചിങ് സ്വിച്ചിങ്ങിനെ പറ്റി കുറച്ച് ഇൻട്രൊഡക്ഷൻ നോട്ട്സ് ഞാൻ തന്നിട്ടുണ്ടായിരുന്നു എന്താണ് നെറ്റ്വർക്ക് ടോപ്പോളജി നെറ്റ്വർക്ക് ലെയറിങ് പ്രോട്ടോകോൾ സ്വിച്ചിങ് ഒക്കെ എന്താണ് എന്ന് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നമ്മൾ സ്വിച്ചിങ് എന്താണ് എന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ് അപ്പോൾ ഇതിലൊരു ഫിഗർ തന്നിട്ടുണ്ട് ഞാൻ ടെക്സ്റ്റ് വെച്ചിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നിങ്ങൾ ഫിഗർ കുറച്ചുകൂടി ഈസി ആയിരിക്കും അപ്പോൾ ഇതിലൊരു സിമ്പിൾ ഒരു സ്വിച്ച്ഡ് നെറ്റ്വർക്കിൻ്റെ ഒരു ഫിഗറാണ് ഇതിൽ കുറേ ഡിവൈസസ് എ ബി സി ഡി കാണാൻ പറ്റും കുറേ ഡിവൈസസ് കണക്ട് ചെയ്തിരിക്കുന്നു 1, 2, 3, 4, 5 ഇങ്ങനെ 5 സ്വിച്ചസ് ഉണ്ട് അപ്പം ഈ ഇതിലേതെങ്കിലും ഒരു ഡിവൈസിന് മറ്റേതെങ്കിലും ഒരു ഡിവൈസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്വിച്ചാണ് അതിനുള്ള കണക്ഷൻ അല്ലെങ്കിൽ പാത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് ഇനി അത് എങ്ങനെയാണ് ആ പാത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത് അപ്പോൾ ദേർ ആർ 3 മെത്തേഡ്സ് ഓഫ് സ്വിച്ചിങ് 3 മെത്തേഡ്സാണ് ബേസിക്കലി ഉള്ളത് ദേ ആർ സർക്യൂട്ട് സ്വിച്ചിങ് പാക്കറ്റ് സ്വിച്ചിങ് ആൻഡ് മെസ്സേജ് സ്വിച്ചിങ് അതിൽ ഈ സർക്യൂട്ട് സ്വിച്ചിങ്ങിനെ നമുക്ക് ഒന്നൊരു ഡിവൈഡ് ചെയ്തിരിക്കുന്നു അതിൽ പാക്കറ്റ് സ്വിച്ചിങ് ഈസ് എഗെയിൻ ഡിവൈഡ് ഇൻ ടു 2 ഗ്രൂപ്പ്സ് വിർച്വൽ സർക്യൂട്ട് അപ്രോച്ച് ആൻഡ് ഡേറ്റാഗ്രാം അപ്രോച്ച് അപ്പോൾ നമുക്കിതിൽ ഈ 3 മെത്തേഡ്സാണ് പഠിക്കാനുള്ളത് സോ ഇവിടെ ഫിഗർ കാണിച്ചിട്ടുണ്ട് ഇതാണ് ഫസ്റ്റ് വൺ ആണ് ഈ കാണിച്ചിരിക്കുന്നത് സർക്യൂട്ട് സ്വിച്ച്ഡ് നെറ്റ്വർക്ക് സോ അതിൻ്റെ ഡെഫിനേഷൻ ഇവിടെ പറയുന്നുണ്ട് എ സർക്യൂട്ട് സ്വിച്ച് നെറ്റ്വർക്ക് ഈസ് മെയ്ഡ് ഓഫ് എ സെറ്റ് ഓഫ് സ്വിച്ചസ് കണക്റ്റഡ് ബൈ ഫിസിക്കൽ ലിങ്ക് ഇൻ വിച്ച് ഈച്ച് ലിങ്ക് ഈസ് ഡിവൈഡ് ഇൻ ടു എൻ ചാനൽസ് അതായത് കുറേ സ്വിച്ചസ് എ സെറ്റ് ഓഫ് സ്വിച്ചസ് ഒരു ഫിസിക്കൽ ലിങ്ക് വഴി കണക്ട് ചെയ്തിരിക്കുന്നു ഓരോ ഫിസിക്കൽ ലിങ്കിനെയും എൻ ചാനൽസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു അപ്പോൾ നമുക്ക് ഈ ഫിഗർ നോക്കുമ്പോൾ അറിയാം 4 സ്വിച്ചാണ് 1, 2, 3 and 4 4 സ്വിച്ചസ് ഓരോ സ്വിച്ചിലേക്കും കുറേ ഡിവൈസസ് കണക്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ കുറേ ഡിവൈസസ് ഒരു സ്വിച്ചിലേക്ക് കണക്ട് ചെയ്തിട്ട് ആ സ്വിച്ച് ഒരു കോമൺ ചാനൽ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾക്ക് നോർമലി എന്ത് ചെയ്യണം ഏതർ ഒരു മൾട്ടിപ്ലെക്സിങ് യൂസ് ചെയ്യണം ഇറ്റ് ക്യാൻ ബി എ എൻ എഫ് ഡി എം ഓർ എ ടി ഡി എം അങ്ങനെ അപ്പം ഈ സ്വിച്ചസിൻ്റെ എല്ലാം ഇടയിൽ ഫിസിക്കൽ പാത്ത് ഉണ്ട് ഓരോ സെറ്റ് ഓഫ് സ്വിച്ചിൻ്റെയും ഇൻ ബിറ്റ്വീൻ ഫിസിക്കൽ പാത്ത് ഉണ്ട് സോ ഈ ടോട്ടൽ സ്വിച്ചിങ്ങിനെ നമ്മൾ 3 ഡിവൈഡ് ചെയ്തിരിക്കുന്നു അതായത് അതിൻ്റെ പ്രൊസീജിയർ അല്ലെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് 3 ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ചെയ്യുക സെറ്റ് ഓഫ് ഫേസ് ഡേറ്റ ട്രാൻസ്ഫർ ഫേസ് ആൻഡ് ടിയർ ഡൗൺ ഫേസ് അതിൽ ഫസ്റ്റിലാണ് സെറ്റ് ഓഫ് ഫേസ് അതായത് ഇതിൽ ഏതെങ്കിലും ഒരു സിസ്റ്റം ഇപ്പോൾ എ എന്ന സിസ്റ്റം ഇവിടെ എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട് എ എന്ന സിസ്റ്റം എം എന്ന സിസ്റ്റവുമായിട്ട് ഡേറ്റ കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ഇവിടെ നോട്ടിൽ പറയുന്നുണ്ട് When end system A needs to communicate with end system M, system A need request a connection to M that must be accepted by all switches as well as by M itself. അതായത് A ഒരു request send ചെയ്യുന്നു. ആ request ഈ എല്ലാ switchesഉം accept ചെയ്യണം. M എന്ന system accept ചെയ്യണം. അതിനുവേണ്ടി അതിനെയാണ് നമ്മൾ setup phase എന്ന് പറയുക. അപ്പോൾ ഈ setup phase എന്ന് വെച്ചാൽ ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു ചാനൽ ഈ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് റിസർവ് ചെയ്യണം ഇത് സ്വിച്ച് നെറ്റ് ഈ സർക്യൂട്ട് സ്വിച്ച്ഡ് നെറ്റ്വർക്കിൻ്റെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇവിടെ ഡേറ്റ ട്രാൻസ്ഫർ കണ്ടിന്യൂസ് ഡേറ്റ ട്രാൻസ്ഫർ ആണ് അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ്ലി എയിൽ നിന്ന് എമ്മിലേക്ക് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഒരു ഡെഡിക്കേറ്റഡ് പാത്ത് എന്ന് വെച്ചാൽ അതിനുവേണ്ടി മാത്രമായിട്ട് പാത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യണം സോ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് എ എന്ന സിസ്റ്റം ചെയ്യുന്ന റിക്വസ്റ്റ് സിസ്റ്റം സ്വിച്ച് 1 അക്സെപ്റ്റ് ചെയ്യുന്നു അപ്പം സ്വിച്ച് 1 എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ സ്വിച്ച് 1-നും 4-നും ഇടയിൽ ഒരു പാത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു അതിനുശേഷം സ്വിച്ച് നമ്പർ ഈ 4 എന്ന സ്വിച്ച് 4-നും 3-നും ഇടയിലുള്ളൊരു പാത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു അങ്ങനെ ഈ 3 സ്വിച്ചസും ചേർന്നിട്ടാണ് ഈ ഒരു ഡെഡിക്കേറ്റഡ് പാത്ത് എമ്മിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുന്നത് സോ ദിസ് ഈസ് കോൾഡ് സെറ്റ് ഓഫ് ഫേസ് ദിസ് ഈസ് എ സർക്യൂട്ട് ഈസ് റിസർവ്ഡ് ഓൺ ഈച്ച് ലിങ്ക് ഓരോ ലിങ്കിനും ഇടയിൽ ഒരു ചാനൽ റിസർവ് ചെയ്യുന്നു ഇതിന് ഡേറ്റ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ചാനൽ റിസർവ് ചെയ്യുന്നു ആൻഡ് ദ കോമ്പിനേഷൻ ഓഫ് ചാനൽസ് ഡിഫൈൻസ് എ ഡെഡിക്കേറ്റഡ് പാത്ത് അപ്പോൾ ഈ കോമ്പിനേഷൻ ഓഫ് ചാനൽസ് ചേർന്നിട്ടാണ് ഈ ഡേറ്റ ട്രാൻസ്ഫറിന് വേണ്ടിയുള്ള ഡെഡിക്കേറ്റഡ് പാത്ത് ഡിഫൈൻ ചെയ്യുന്നത് സോ അങ്ങനെ ഡെഡിക്കേറ്റഡ് പാത്ത് കിട്ടിക്കഴിഞ്ഞാൽ അതിന് ശേഷം എന്ത് ചെയ്യുന്നു ഡേറ്റ ട്രാൻസ്ഫർ സ്റ്റാർട്ട്സ് ഫ്രം എ ടു എം അപ്പം ഈ ചാനൽ റിസർവ് ചെയ്യുന്ന ആ പ്രോസസ്സിന് പറയുന്ന പേരാണ് സെറ്റപ്പ് ഫേസ് അതിനുശേഷം സെക്കൻഡാണ് ഡേറ്റ ട്രാൻസ്ഫർ ഫേസ് ടേക്സ് പ്ലേസ് എല്ലാ ഡേറ്റയും ട്രാൻസ്ഫർ ചെയ്ത ശേഷം ആഫ്റ്റർ ഓൾ ഡേറ്റ ഹാവ് ബീൻ ട്രാൻസ്ഫേർഡ് ദിസ് ലാസ്റ്റ് ഫേസ് ആണ് ടിയർ ഡൗൺ ഫേസ് ടിയർ ഡൗൺ ഫേസ് എന്നാണ് പറയുക അതായത് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം അതിൻ്റെ കണക്ഷൻ റിലീസ് ചെയ്യുന്നു അപ്പോൾ ഇവിടെ ഡെഫിനിഷനിൽ പ്രത്യേകം പറയുന്നുണ്ട്
In circuit switching, the resources need to be reserved during the setup phase. അപ്പോൾ സെറ്റപ്പ് ഫേസിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ റിസർവ് ഈ റിസോഴ്സസിനെ റിസർവ് ചെയ്യുക. റിസോഴ്സ് എന്തൊക്കെയാണ്? സ്വിച്ചസും അതിനിടയിലുള്ള പാത്തും അതിനെ റിസർവ് ചെയ്യുന്നു. ആൻഡ് ദ റിസോഴ്സസ് റിമെയിൻ ഡെഡിക്കേറ്റഡ് ഫോർ ദി എൻ്റയർ ഡ്യൂറേഷൻ ഓഫ് ദി ഡേറ്റ ട്രാൻസ്ഫർ. ആ ഡേറ്റ ട്രാൻസ്ഫറിൻ്റെ ഫുൾ ടൈമിലും ആ റിസോഴ്സസ് ആ ഒരു ഡേറ്റ ട്രാൻസ്ഫറിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യുന്നു അൺടിൽ ദ ടിയർ ഡൗൺ ഫേസ്. ടിയർ ഡൗൺ ഫേസ് വരെ ആ പാത്ത് വേറെ ഒരു ഡേറ്റ ട്രാൻസ്ഫറിന് പ്രൊവൈഡ് ചെയ്യുന്നതല്ല. ആ ഒരു എയിൽ നിന്നും എമ്മിലേക്ക് മാത്രം ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പാത്തായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പം ഇതാണ് മൂന്നെണ്ണം, സെറ്റപ്പ് ഫേസ്, ഡേറ്റ ട്രാൻസ്ഫർ ഫേസ് ആൻഡ് ടിയർ ഡൗൺ ഫേസ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് മൂന്ന് ഫേസസ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ മൂന്ന് ഫേസിനെയും നമുക്ക് സെപ്പറേറ്റ് ഡീറ്റെയിൽ ആയിട്ട് ചിലപ്പോൾ ചോദിക്കാറുണ്ട്. എന്താണ് എക്സ്പ്ലെയിൻ ദ ത്രീ ഫേസസ് ഓഫ് എ സർക്യൂട്ട് സ്വിച്ച് നെറ്റ്വർക്ക്. സോ ഇത് നമുക്ക് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് പറയുന്നുണ്ട്. ഫസ്റ്റ് സെറ്റപ്പ് ഫേസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ സെറ്റപ്പ് ഫേസിൽ എന്തൊക്കെയാണ് അതിൻ്റെ സ്റ്റെപ്പ്? അവിടെ പറയുന്നുണ്ട്, അതായത് വെൻ സിസ്റ്റം എ നീഡ്സ് ടു കണക്ട് സിസ്റ്റം എം, എമ്മിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇറ്റ് സെൻഡ് എ സെറ്റപ്പ് റിക്വസ്റ്റ് ദാറ്റ് ഇൻക്ലൂഡ് ദ അഡ്രസ് ഓഫ് ദി സിസ്റ്റം. അപ്പം എ എന്ന സിസ്റ്റം റിക്വസ്റ്റ് ചെയ്യുന്നത് എന്താണ്? ഇതാണ് സോഴ്സ്, ഇതാണ് ഡെസ്റ്റിനേഷൻ. അപ്പം ഏതാണ് ഡെസ്റ്റിനേഷൻ എന്നുള്ള ഡെസ്റ്റിനേഷൻ അഡ്രസ് എ എന്ന സിസ്റ്റം സ്വിച്ച് വണ്ണിന് സെൻഡ് ചെയ്യുന്നു. സ്വിച്ച് വൺ വൺ ആൻഡ് ഫോറിനിടയിൽ ഒരു പാത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. ദെൻ ഫോർ എന്ന സ്വിച്ച് ത്രീ എന്ന സ്വിച്ചിലേക്ക് റിക്വസ്റ്റ് സെൻഡ് ചെയ്യുന്നു. അതിനിടയിൽ ഒരു പാത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. ദെൻ ലാസ്റ്റ് വൺ ത്രീ എന്ന സ്വിച്ചാണ് എം എന്ന സ്വിച്ച് ലാസ്റ്റ് എൻഡ് സിസ്റ്റത്തിന് ഇൻഫോം ചെയ്യുന്നു എന്താണ് എ എന്ന സിസ്റ്റം ഒരു ഡേറ്റ ട്രാൻസ്ഫർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എം എന്ന എം ആ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്ത ശേഷം എം ഒരു എക്നോളജ്മെൻ്റ് സിഗ്നൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എയിലേക്ക് പാസ് ചെയ്യുന്നു. അപ്പം ഈ അക്നോളജ്മെൻറ്റ് സിഗ്നൽ എയിൽ റിസീവ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ പാത്ത് എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നുള്ളൂ. അപ്പം ഇതാണ് ഈ സെറ്റപ്പ് ഫേസിൽ ചെയ്യുന്നത് സ്വിച്ച്. അപ്പം ഇത് നെക്സ്റ്റ് സ്റ്റെപ്പ് ടു മേക്ക് ദ കണക്ഷൻ ആൻഡ് എക്നോളജ്മെൻറ്റ് സിഗ്നൽ ഫ്രം സിസ്റ്റം എം നീഡ്സ് ടു ബി സെൻഡ് ടു ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ടു എ സിസ്റ്റം എ. ഓൺലി ആഫ്റ്റർ സിസ്റ്റം എ റിസീവ്സ് ദിസ് എക്നോളജ്മെൻറ്റ് ഈസ് എ കണക്ഷൻ എസ്റ്റാബ്ലിഷ്. അപ്പം എയിലേക്ക് ആ എക്നോളജ്മെൻറ്റ് സിഗ്നൽ അക്സെപ്റ്റ് ചെയ്ത ശേഷം മാത്രമേ കണക്ഷൻ എസ്റ്റാബ്ലിഷ് ആകത്തുള്ളൂ. അതിനുശേഷമാണ് ഡേറ്റ ട്രാൻസ്ഫർ ഫേസ് നടക്കുന്നു. അതായത് ആഫ്റ്റർ ദി എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഓഫ് ദി ഡെഡിക്കേറ്റഡ് സർക്യൂട്ട് അല്ലെങ്കിൽ ചാനൽ ദി ടു പാർട്ടീസ് ക്യാൻ ട്രാൻസ്ഫർ ഡേറ്റ. ഫുൾ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്ത ശേഷം വെൻ വൺ ഓഫ് ദ പാർട്ടീസ് നീഡ്സ് ടു ഡിസ്കണക്ട് എ സിഗ്നൽ ഈസ് സെൻഡ് ടു ഈച്ച് സ്വിച്ച് ടു റിലീസ് ദ റിസോഴ്സ്. അപ്പം ഡേറ്റ ട്രാൻസ്ഫർ ഫുൾ തീർന്നു കഴിയുമ്പോഴേക്കും ഏതെങ്കിലും ഒരു സ്വിച്ച് എന്ത് ചെയ്യുന്നു? സിഗ്നൽ സെൻഡ് ചെയ്യുന്നു. സെൻഡ് ചെയ്തിട്ട് ആ റിസോഴ്സസിനെ നമ്മൾ റിലീസ് ചെയ്യുന്നു. അങ്ങനെ ഇതാണ് ഇതിനകത്തെ മൂന്ന് ഫേസ്. സോ ഇതാണ് ഇത്രയുമാണ് സർക്യൂട്ട് സ്വിച്ച്ഡ് നെറ്റ്വർക്കിൻ്റെ എക്സ്പ്ലനേഷൻ. താങ്ക് യു.